നായാടിയെക്കുറിച്ചുള്ള നാടൻപാട്ട് വേദിയിലെത്തിച്ച് ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഒരേ താളത്തിനൊപ്പം ഈണത്തോടെയുള്ള പാട്ട് കാണികളുടെ കയ്യടി നേടി. ത്തോടും ഈണത്തോടു കൂടി നാടൻപാട്ട് അവതരിപ്പിച്ച് ഹൈസ്കൂൾ വിഭാഗം ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ HS വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്. ആ വിദ്യാർത്ഥികൾ ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. അപ്പോ ഇങ്ങനെ ഒരു നാടൻപാട്ട് അവതരിപ്പിച്ചപ്പോ നിങ്ങൾക്ക് സമ്മാനം കിട്ടും നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല, ഒട്ടും വിചാരിച്ചില്ല. അപ്പോ ഇത് എന്തിനെ കുറിച്ചുള്ള ഒരു പാട്ടാണ്? നായാടിക്കളി പാട്ട്. നായാടിക്കളി പാട്ടാണ് അവതരിപ്പിച്ചത്. അപ്പോ നിങ്ങളിപ്പോ എത്ര പേരാ? ഞങ്ങൾ മൊത്തം 7 പേരുണ്ട്. എത്ര ദിവസം എടുത്തു പ്രാക്ടീസ് ചെയ്യാനൊക്കെ? ഞങ്ങൾ 1 മാസം 1.5 മാസം. അപ്പൊ ആരാ നിങ്ങൾക്ക് കൂടുതലായിട്ട് പിന്തുണ നൽകിയത്? പിന്തുണ ചെയ്ത് ഞങ്ങളുടെ സാർമാരും ടീച്ചേഴ്സും. ഈ പാട്ട് ഇങ്ങനെ ആരാ സെലക്ട് ചെയ്തത്? രതീഷ്. മാഷ, ഇങ്ങനെ ഒരു പാട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള പ്രധാന കാരണം? പ്രധാന കാരണം അവരുടെ ആൺകുട്ടികളാണ് ഇന്നിപ്പോൾ നമ്മൾ പ്രസൻറ്റ് ചെയ്തത്. അപ്പം ആൺകുട്ടികൾക്ക് പറ്റിയ ഇവരുടെ ശബ്ദത്തിന് ഒതുങ്ങിയ ഒരു പാട്ടാണ് നമ്മളിപ്പം സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ ഈ പ്രദേശത്ത് ഈ പാട്ട് വേറെ രീതിയിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാട്ട് 2 വകഭേദമായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലിപ്പോൾ ആരാണ്? എല്ലാവരും ഒന്നിനൊന്ന് മികച്ച ഗായകരാണ്. അപ്പോൾ നമുക്ക് ജില്ലയിലേക്ക് തന്നെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അത്രയും ടീം മത്സരിച്ചതിൽ, അപ്പോൾ അതിൽ എത്രത്തോളം സന്തോഷം? ഒരുപാട് സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ചിരുന്നു? പ്രതീക്ഷ വളരെ കുറവായിരുന്നു. എന്നാലും ഇവർ നന്നായി ചെയ്തു. ചെയ്തപ്പോൾ തന്നെ ഏകദേശം പിന്നെ മറ്റ് കുട്ടികളൊക്കെ ചെയ്ത് കണ്ടപ്പോഴേ നമ്മൾ ഒന്ന് വിലയിരുത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഏകദേശം നമുക്ക് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവർ നന്നായിട്ട് ചെയ്തു. പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. സാറ് പറഞ്ഞു ഇങ്ങനെ പോയാൽ എന്താ ചെയ്യാ വെച്ചു. പക്ഷേ അപ്പോഴേക്ക് ഞങ്ങൾ സാറ് പറഞ്ഞു പേടിക്കണ്ട, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്തതാണ്. എങ്ങനെയായാലും ഓക്കെയാണ് അല്ലേ? ഇപ്പൊ ജില്ലക്കൊക്കെ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇതിനേക്കാളും കൂടുതൽ എഫേർട്ട് എടുക്കണം, നന്നായി പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ അവിടെ എന്താണ് പാട്ട് അത് തീരുമാനിക്കണുള്ളൂ. പക്ഷേ ഇനി ജില്ലയ്ക്ക് മുമ്പ് ഏത് തരത്തിലുള്ള ഇതിനേക്കാളും കോമ്പറ്റീഷൻ ആണ് വരുന്നത്. അപ്പൊ ഏത് തരത്തിലുള്ള പാട്ടുകളാണ് സെലക്ട് ചെയ്ത്? ഇതിനൊന്നുകൂടെ വൃത്തിയായിട്ട് ഒന്നുകൂടെ ചെയ്യണം. പിന്നെ അടുത്തൊരു വേഷം കൂടി ഉണ്ട് ഇതിൻ്റെ. തൃശ്ശൂർ ജില്ലയുടെ തന്നെ നമ്മൾ 2 വകഭേദമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ചെയ്തത് ചെനക്കത്തൂർ ഭാഗത്താണ്. അപ്പോൾ ആ പാട്ട് നമ്മൾ ഇതിനു മുമ്പും ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി കുറച്ചുകൂടെ വരും കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും കൺഗ്രാജുലേഷൻ, എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിങ്ങൾ ഇത്രയും നിങ്ങളുടെ എഫേർട്ട് എടുത്ത് നിങ്ങൾ നന്നായി ചെയ്തു, അതിന് ജില്ലയ്ക്ക് തന്നെ സെലക്ഷൻ കിട്ടി, എ ഗ്രേഡ് കിട്ടി. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്നായി ഇനിയും പാട്ടുകൾ പാടുക ചെയ്യുക. എന്നാലും നമ്മുടെ HSC വിഭാഗത്തിൽ ആദ്യം തന്നെ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ കുട്ടികൾക്ക് ഫസ്റ്റ് കിട്ടി, ജില്ലയ്ക്കും സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നമ്മുടെ എല്ലാവരുടെ വകയും നേരുകയാണ്. ക്യാമറാമാൻ മിഷാൽ കൊച്ചു വർത്തമാനത്തോടൊപ്പം വിദ്യായൻ, മലബാർ ന്യൂസ്. മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.